സഖ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാളിൻ്റെ കേരളം നീല സാഗരമതിൻ്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്നു കളനിസ്വലം ഓ നിസ്വലം നമസ്കാരം ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ടീച്ചേഴ്സ് എന്റെ എല്ലാ കുട്ടികൾക്കും നമസ്കാരം ഞാൻ ഇന്നിവിടെ കേരളപ്പിറവിയെ കുറിച്ച് രണ്ട് വാക്കുകളാണ് പറയാൻ പോകുന്നത് ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനമാണ് കേരളം പിറവിയെടുത്തിട്ട് 65 വയസ്സ് പൂർത്തിയായി ഗോകർണം എന്ന പ്രദേശത്തു നിന്നും പരശുരാമൻ ഒരു പെൺമയും ആണി വലിച്ചേർന്നു അത് കടലിൽ ചെന്ന് വീണു പരശുരാമന്റെ പാദം മുതൽ മഴ ചെന്ന് വീണ സ്ഥലം വരെയുള്ള കടൽ ഒഴുകി മാറി കലയായിത്തീരുന്നു മഴ ചെന്ന് വീണ സ്ഥലമാണ് കന്യാകുമാരി അങ്ങനെ ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള കടൽ കരയായിത്തീരുന്നു അങ്ങനെയാണ് കേരളമുണ്ടായത് ഇത് ഐതിഹ്യമാണ് എന്നാൽ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിലായിരുന്ന തിരുവിതാംകൂർ കൊച്ചി മലബാർ എന്നീ നാട്ടുരാജ്യങ്ങൾ കൂടി ചേർന്ന് 1956 നവംബർ 1 കേരളം രൂപപ്പെട്ടതെന്നാണ് ചരിത്രം പറയുന്നത് മനോഹരമായ പ്രകൃതി മഞ്ഞി യോജിച്ച കാലാവസ്ഥയും കൊണ്ട് അനുഗ്രഹീതമായ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന നമ്മുടെ കേരളം ഇന്ന് കേരളപ്പിറവി ദിനം ആഘോഷിക്കുകയാണ് ഈ അവസരത്തിൽ ഞാൻ എൻ്റെ കൂട്ടുകാരെ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു എൻ്റെ കേരളം എത്ര സുന്ദരം ഞാൻ പിറന്ന പിച്ച വെച്ച എൻ്റെ കേരളം എൻ്റെ കേരളം എത്ര സുന്ദരം ഞാൻ പിറന്ന പിച്ച വെച്ച എൻ്റെ കേരളം പരശുരാമൻ മഴവിറഞ്ഞ് നേടിത്തന്ന കേരളം സംസ്കാര സമ്പന്നമായ കേരളം പരശുരാമൻ മഴവിറഞ്ഞ് നേടിത്തന്ന കേരളം സംസ്കാര സമ്പന്നമായ കേരളം എൻ്റെ കേരളം എത്ര സുന്ദരം ഞാൻ പിറന്ന പിച്ച വെച്ച എൻ്റെ കേരളം നമസ്കാരം കൂട്ടുകാരെ ഞാൻ ആർദ്രേസ് അജിത് ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനം നമുക്കെല്ലാവർക്കും ഒരു ബർത്ത്ഡേ ഉണ്ടല്ലോ അല്ലേ അതുപോലെ ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് 65 വയസ്സ് തികയുകയാണ് 14 ജില്ലകളും 44 നദികളും ഒഴുകുന്ന കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ് കളരിപ്പയറ്റ് കഥകളി ആയുർവേദം തെയ്യം എന്നിവയെല്ലാം കേരളത്തിന്റെ സൗന്ദര്യം കൂട്ടുന്നു തീരുക്ഷം നിറഞ്ഞ സ്ഥലം എന്നർത്ഥത്തിലാണത്രേ കേരളം എന്ന പേരുണ്ടായത് കീരവൃക്ഷം എന്നാൽ തെങ്ങ് തെങ്ങാണല്ലോ നമ്മുടെ ദേശീയ വൃക്ഷം 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഐക്യ കേരളത്തിന് വേണ്ടിയുള്ള പോരാട്ടം ശക്തിപ്പെടുകയും അതേ തുടർന്ന് 1956 നവംബർ 1 മലയാളം പ്രധാന ഭാഷയ സ്ഥലങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് കേരളം എന്ന സംസ്ഥാനം രൂപീകരിച്ചു അതുകൊണ്ടാണ് നവംബർ 1 കേരളപ്പിറവി ദിനമായി ആഘോഷിക്കുന്നത് കേരളത്തിനെ കുറിച്ച് പറയാൻ ഇനിയും കുറേ കാര്യങ്ങളുണ്ട് എന്നാലും ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു എല്ലാവർക്കും എൻ്റെ കേരളപ്പിറവി ആശംസകൾ നന്ദി നമസ്കാരം കേരളമെന്നൊരു നാടുണ്ട് സുന്ദരമായൊരു നാടാണ് കേരം തെങ്ങും കേരള നാട് ദൈവത്തിൻ്റെ നാടാണ് ഞാൻ ജനിച്ച നാടാണ് എൻ്റെ സ്വന്തം നാടാണ് കേരം തെങ്ങും കേരള നാട് ദൈവത്തിൻ്റെ നാടാണ് മലയാള ഭാഷ സംസാരിക്കും കേരളീയർ ഒന്നാണ് നവംബർ 1 എൻ്റെ നാടിന് ജന്മദിനം.
നിറഞ്ഞൊരു നാടാണ്, പുഴകൾ നിറഞ്ഞൊരു നാടാണ്, പൂക്കൾ നിറഞ്ഞൊരു നാടാണ്, പച്ച വിരിച്ചൊരു വയലുകളും പാടിത്തളരും പക്ഷികളും, പച്ച വിരിച്ചൊരു വയലുകളും പാടിത്തളരും പക്ഷികളും, ആനകൾ ആറുകൾ ഉണ്ടല്ലോ ആടി നടക്കും മയിലുണ്ട്, ആനകൾ ആറുകൾ ഉണ്ടല്ലോ ആടി നടക്കും മയിലുണ്ട്, എന്തൊരു സുന്ദര മീൻനാട് എന്നും സുന്ദരം എന്നാട്, എന്തൊരു സുന്ദര മീൻനാട് എന്നും സുന്ദര മീൻതാണ്. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകളി സദനമാമൻ കേരളം, കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകളി സദനമാമൻ കേരളം. Thank you.
ഭക്ഷ
പരിപാടികൾ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കേരള പിരവിദിന ആശംസകൾ. നന്ദി, നമസ്കാരം.